രാജ്യത്തിന്റെ പതിനഞ്ചാമത് രാഷ്ട്രപതിയായി ദ്രൗപദി മുർമു സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ശബ്ദമാകുമെന്ന് ദ്രൗപദി മുർമു. മഹയിൽ പാൽവണ്ടിയിലെത്തിച്ച 3600 ലിറ്റർ വിദേശ മദ്യവുമായി രണ്ട് യുവാക്കൾ ചേറ്റുവയിൽ പിടിയിൽ. ഓണത്തോടനുബന്ധിച്ച് വിൽപ്പനയ്ക്കായാണ് മദ്യം എത്തിച്ചതെന്ന് പോലീസ്. ചലക്കുടി നഗരസഭയുടെ പുതിയ ചെയർമാനായി കോൺഗ്രസിലെ ബി ജോർജിനെ തിരഞ്ഞെടുത്തു. കോൺഗ്രസിലെ റിജു മാവേലി കോടശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ്. മങ്ങാട് വെട്ടിക്കടവത്ത് നിയന്ത്രണം വിട്ട ബൈക്ക് മതിലിടിച്ച യുവാവ് മരിച്ചു. വെസ്റ്റ് മങ്ങാട് സ്വദേശി ശരത്താണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിന് ഗുരുതര പരിക്ക്. ശരീരത്തിൽ പെല്ലറ്റ് കണ്ടെത്തിയ നായ്ക്കളിൽ ഒന്ന് ചത്തു. പാലക്കാട് നിന്നും ഗുരുവായൂരിൽ നിന്നും ചികിത്സയ്ക്ക് എത്തിച്ച നായ്ക്കളുടെ ശരീരത്തിലാണ് പെല്ലറ്റ് കണ്ടെത്തിയത്. അന്വേഷണം ആരംഭിച്ച് പോലീസ്. വിശദമായ വാർത്തയിലേക്ക്. രാജ്യത്തിന്റെ പതിനഞ്ചാമത് രാഷ്ട്രപതിയായി ദ്രൗപദി മുർമു സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. പാർലമെന്റിലെ സെൻട്രൽ ഹാളിൽ ചീഫ് ജസ്റ്റിസ് എൻ വി രമണ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. സ്ഥാനമൊഴിയുന്ന രാംനാഥ് കോവിന്ദ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡു, ലോക്സഭാ സ്പീക്കർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഗോത്രവിഭാഗത്തിൽ നിന്നും ആദ്യമായി രാഷ്ട്രപതി സ്ഥാനത്തെത്തുന്ന വ്യക്തിയെന്ന ചരിത്രത്തിലേക്കാണ് ദ്രൗപദി മുർമു നടന്നുകയറിയത്. വനിതാ ശാക്തീകരണത്തിനും ദളിത് ഉന്നമനത്തിനുമായി പ്രവർത്തിക്കുമെന്നും പാർശ്വവൽക്കരിക്കപ്പെട്ട അവരുടെ ശബ്ദമാകുമെന്നും ദ്രൗപദി മുർമു പറഞ്ഞു. ഓണാഘോഷങ്ങളോടനുബന്ധിച്ച് ചില്ലറ വിൽപ്പനയ്ക്കായി മാഹിൽ നിന്നും കൊണ്ടുവന്ന 50 ലക്ഷം രൂപ വിലമതിക്കുന്ന അനധികൃത വിദേശ മദ്യവുമായി രണ്ട് യുവാക്കൾ ചേറ്റുവയിൽ പിടിയിൽ. 3600 ലിറ്റർ മദ്യമാണ് പിടികൂടിയത്. കഴക്കൂട്ടം സ്വദേശി കൃഷ്ണപ്രകാശ്, കല്ലുവാതിക്കൽ സജി എന്നിവരാണ് പിടിയിലായത്. വിവിധ ബ്രാൻഡുകളിലുള്ള 3600 ലിറ്റർ അനധികൃത വിദേശ മദ്യം, വാഹനം എന്നിവ പിടിച്ചെടുത്തിട്ടുണ്ട്. എറണാകുളം, ആലപ്പുഴ ജില്ലകളിലേക്കാണ് പ്രതികൾ മദ്യം കടത്താനിരുന്നത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഐശ്വര്യ ഡോങ്കരയ്ക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് തിരച്ചിൽ നടത്തിയത്. കൊടുങ്ങല്ലൂർ DVSP നേതൃത്വത്തിലുള്ള സംഘമാണ് വിദേശ മദ്യവേട്ട നടത്തിയത്. ചേറ്റുവയിൽ വാഹന പരിശോധനയ്ക്കിടെ പോലീസ് പിടിച്ചെടുത്തത് 6 കോടി രൂപ വില വരുന്ന അനധികൃത വിദേശ മദ്യശേഖരം. സംസ്ഥാനത്ത് ഇതാദ്യമായാണ് ഇത്രയും അധികം അനധികൃത വിദേശ മദ്യശേഖരം പോലീസ് പിടിച്ചെടുക്കുന്നത്. 398 കടലാസ് ബോക്സുകളിൽ വിവിധ ഇനങ്ങളിലുള്ള 350 മില്ലി ലിറ്റർ വരുന്ന 7000 കുപ്പികളിലാണ് 3600 ലിറ്റർ അനധികൃത വിദേശ മദ്യമുണ്ടായിരുന്നത്. പ്രത്യേകം ബോഡി കെട്ടി മിൽക്ക് വാൻ എന്നെഴുതിയ പിക്കപ്പ് വാനിലായിരുന്നു അനധികൃത വിദേശ മദ്യം കടത്തിയത്. രഹസ്യവിവരത്തെ തുടർന്ന് റൂറൽ SP ഐശ്വര്യ ഡോങ്കരയാണ് വാഹന പരിശോധന നടത്തി പ്രതികളെ പിടികൂടാൻ നിർദ്ദേശം നൽകിയത്. ഇത് തൃശൂർ റൂറൽ പോലീസിന്റെ കണ്ടിന്യൂസ് കോൺട്രബാൻഡ് എതിരെ ഡ്രൈവിന്റെ ഭാഗത്ത് ഈ പർട്ടിക്കുലർ ഡിറ്റക്ഷൻ ആണ്. ആൻഡ് ഈ ഫുൾ ഡിറ്റക്ഷൻ ഒരു കോർഡിനേറ്റഡ് ടീം എഫേർട്സ് ആയിട്ട് ഫീൽഡ് ലെവൽ ടീം, ടെക്നിക്കൽ ഇൻ്റലിജൻസ് ടീം ഒരുമിച്ച് ചേർത്തിട്ട് നമുക്ക് ഈ ഡിറ്റക്ഷൻ സംഭവം നടക്കും. ഇയേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി, ഇപ്പോൾ തൽക്കാലം നമുക്ക് ക്രൈം ഹിസ്റ്ററി ആൻഡ് ക്രൈം ഡ്രൈവ് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് അവരുടെ ടെക്നിക്കൽ ഇൻ്റലിജൻസ്, കോൾ ഡീറ്റെയിൽസ്, പ്രീവിയസ് ട്രാവൽ റെക്കോർഡ് ഡീറ്റെയിൽസ് ഡീറ്റെയിൽഡ് ആയിട്ട് അന്വേഷിക്കും. ചേറ്റുവ കടവിന് സമീപം കഴിഞ്ഞ നവംബർ മാസത്തിൽ മാഹിയിൽ നിന്ന് കടത്തുകയായിരുന്ന 400 ലിറ്റർ അനധികൃത വിദേശ മദ്യം കൊടുങ്ങല്ലൂർ DYSP സംഘവും പിടികൂടിയിരുന്നു. കഴിഞ്ഞ മാസം ചാലക്കുടിയിലും വൻതോതിൽ അനധികൃത വിദേശ മദ്യം പോലീസ് പിടിച്ചെടുത്തിരുന്നു. ചേറ്റുവയിൽ പിടിച്ചെടുത്ത മദ്യം ഓണം സീസൺ ലക്ഷ്യമിട്ടാണ് കൊണ്ടുവന്നതെന്നാണ് അറസ്റ്റിലായ പ്രതികൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. മാഹിയിൽ നിന്നും വിവിധ വാഹനങ്ങളിൽ കൊല്ലം, തിരുവനന്തപുരം, എറണാകുളം ജില്ലകളിലേക്കാണ് ചില്ലറ വിൽപ്പനയ്ക്കായി വിദേശ മദ്യം കടത്താനിരുന്നത്. വിദേശ മദ്യത്തിന്റെ ഉറവിടത്തെക്കുറിച്ചും സാമ്പത്തിക സഹായം നൽകുന്നവരെക്കുറിച്ചും പ്രതികളിൽ നിന്ന് മദ്യം വാങ്ങി വിൽക്കുന്നവരെക്കുറിച്ചും അന്വേഷണം ആരംഭിച്ചതായി റൂറൽ SP ഐശ്വര്യ ഡോങ്കരെ പറഞ്ഞു. 350 മില്ലി ലിറ്റർ വരുന്ന ഒരു കുപ്പി മദ്യത്തിന് 150 രൂപയാണ് എഴുതിയിട്ടുള്ളതെങ്കിലും ഒരു കുപ്പിക്ക് 500 രൂപ വരെ ഈടാക്കിയാണ് വിൽക്കുന്നത്. അറസ്റ്റിലായ പ്രതികൾക്ക് മുൻപുണ്ടായ അനധികൃത വിദേശമദ്യ കടത്തുമായി ബന്ധമുണ്ടോ എന്നതും പോലീസ് പരിശോധിച്ചു വരികയാണ്. TCV തൃപ്രയാർ. ചാലക്കുടി നഗരസഭയുടെ പുതിയ ചെയർമാനായി കോൺഗ്രസിലെ ബി ജോർജിനെ തെരഞ്ഞെടുത്തു. 36 അംഗ കൌൺസിലിൽ എ ബി ജോർജിന് 27 വോട്ടുകൾ ലഭിച്ചു. എതിർ സ്ഥാനാർത്ഥി LDFലെ CA സുരേഷിന് 8 വോട്ടുകളും ലഭിച്ചു. BJP അംഗം വത്സൻ ചമ്പക്കര തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തില്ല. മുൻ ചെയർമാൻ VU പൈലപ്പനാണ് എബിയുടെ പേര് നിർദ്ദേശിച്ചത്. ഷിബു വാലപ്പൻ പിന്താങ്ങി. സുരേഷിന്റെ പേര് ബിജി സദാനന്ദൻ നിർദ്ദേശിക്കുകയും ഷൈജ സുനിൽ പിന്താങ്ങുകയുമായിരുന്നു. ചാലക്കുടി DFO സമ്പുദ്ദ മജുംദാർ തെരഞ്ഞെടുപ്പ് നടപടികൾക്ക് മേൽനോട്ടം വഹിച്ചു. കോൺഗ്രസിലെ മുൻ ധാരണ പ്രകാരമായിരുന്നു 1.5 വർഷം ചെയർമാൻ സ്ഥാനം പൂർത്തിയാക്കി
പൂർത്തിയാക്കിയ വിയോ പൈലപ്പന്റെ രാജി. അടുത്ത 2.5 വർഷമാണ് കരാറിൽ എബി ജോർജിന് ചെയർമാൻ സ്ഥാനം അനുവദിച്ചത്. ടി ജെ സതീഷ് കുമാർ എം എൽ എ, ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂർ തുടങ്ങി നിരവധി പേർ കൌൺസിലിലെത്തി പുതിയ ചെയർമാനെ അനുമോദിച്ചു. നഗരത്തിൽ ആഹ്ലാദ പ്രകടനവും നടത്തി. നിരവധി പ്രത്യേകതകളുമായാണ് എ ബി ജോർജ് ചാലക്കുടി നഗരസഭയുടെ ചെയർമാൻ സ്ഥാനത്തെത്തുന്നത്. പ്രഥമ നഗരസഭയിൽ അധ്യക്ഷനായ സി എ ജോർജിന്റെ മകനാണ് എ ബി. പിതാവിന് ശേഷം ഇത്തരം പദവിയിലെത്തുന്ന കേരളത്തിലെ ആദ്യത്തെ ജനപ്രതിനിധി കൂടിയാകും അദ്ദേഹം. നഗരസഭയുടെ ഗോൾഡൻ ജൂബിലി ആഘോഷം നടക്കുന്ന വേളയിലാണ് എ ബി ജോർജിന് പുതിയ നിയോഗം ലഭിക്കുന്നത്. കോടശ്ശേരി പഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി കോൺഗ്രസിലെ റിജു മാവേലിയെ തിരഞ്ഞെടുത്തു. റിജു മാവേലിക്ക് 10 വോട്ടുകൾ ലഭിച്ചു. എതിർ സ്ഥാനാർത്ഥി എൽ ഡി എഫിലെ ഇ എ ജയതിലകന് 9 വോട്ടുകൾ കിട്ടിയപ്പോൾ ഏക ബി ജെ പി അംഗം ആശ രാകേഷ് തിരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഡെന്നി വർഗീസാണ് റിജുവിന്റെ പേര് നിർദ്ദേശിച്ചത്. കെ പി ജെയിംസ് പിന്താങ്ങി. പാർട്ടിയിലെ മുൻ ധാരണ പ്രകാരം ഡെന്നി വർഗീസ് രാജിവെച്ചതിനെ തുടർന്നായിരുന്നു പുതിയ തിരഞ്ഞെടുപ്പ്. വെട്ടിക്കടവത്ത് നിയന്ത്രണം വിട്ട ബൈക്ക് മതിലിടിച്ച യുവാവ് മരിച്ചു. വെസ്റ്റ് മങ്ങാട് പുകത്തൂർ വീട്ടിൽ ബാലകൃഷ്ണന്റെ മകൻ ശരത് ആണ് മരിച്ചത്. 30 വയസ്സായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് അനുരാഗിനെ ഗുരുതര പരിക്കുകളോടെ കുന്നുകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് പുലർച്ചെ 1 മണിയോടെയാണ് അപകടമുണ്ടായത്. ഓട്ടുപാറയിൽ നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് വാനിൽ കാറിടിച്ച് 2 പേർക്ക് പരിക്കേറ്റു. കൊല്ലത്തു നിന്ന് ചെറുതുരുത്തി കലാമണ്ഡലത്തിലേക്ക് പോവുകയായിരുന്നു കാർ. യാത്രികരായ കൊല്ലം ചാവറ സ്വദേശികളായ ഹരികൃഷ്ണനെയും അരുണിനെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശരീരത്തിൽ പെല്ലറ്റ് കണ്ടെത്തിയ നായ ചത്തു. മണത്തി വെറ്റിനറി ആശുപത്രിയിൽ നടത്തിയ എക്സ്റേ പരിശോധനയിൽ 2 നായ്ക്കളുടെ ശരീരത്തിൽ പെല്ലറ്റ് കണ്ടെത്തിയിരുന്നു. വാഹനം ഇടിച്ച് പരിക്കേറ്റ പാലക്കാട് നിന്നും ഗുരുവായൂരിൽ നിന്നും ചികിത്സയ്ക്ക് എത്തിച്ച നായ്ക്കളുടെ ശരീരത്തിലാണ് പെല്ലറ്റ് കണ്ടത്. പാലക്കാട് നിന്നെത്തിച്ച നായയാണ് ചത്തത്. നായ്ക്കളിൽ വെടിവയ്പ് പരിശീലനം നടത്തിയതാണോ എന്നത് ഉൾപ്പെടെ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. പോലീസ് വെറ്റിനറി ഡോക്ടർമാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. സംഭവത്തിൽ ഗുരുവായൂർ പോലീസും അന്വേഷണം നടത്തുന്നുണ്ട്. എഴുത്തച്ഛൻ മലയാള സാഹിത്യ കേന്ദ്രത്തിന്റെ പ്രഥമ എഴുത്തച്ഛൻ സാഹിത്യ പുരസ്കാരങ്ങൾ തൃശൂരിൽ പ്രഖ്യാപിച്ചു. മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാറിനാണ് പ്രത്യേക ബഹുമതിയായ പ്രഥമ എഴുത്തച്ഛൻ മലയാള സാഹിത്യ സംസ്കൃതി സ്മൃതി പുരസ്കാരം. 33,333 രൂപയടങ്ങുന്നതാണ് അവാർഡ്. അതിജീവനത്തിലൂടെ എഴുത്ത് ജീവിതത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവർക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള പ്രത്യേക ടാലന്റ് ഓഫ് ദി ഇയർ പുരസ്കാരത്തിന് മിനി ചെല്ലൂരിനെ തിരഞ്ഞെടുത്തു. ആകെ 11 വിഭാഗങ്ങളായി ഏർപ്പെടുത്തിയ പുരസ്കാര ജേതാക്കളെയും ചടങ്ങിൽ പ്രഖ്യാപിച്ചു. വാർത്താസമ്മേളനത്തിൽ ഡയറക്ടർ എസ് സിദ്ധാർത്ഥൻ, സി ആർ ദാസ്, എം ഡി ചന്ദ്രമോഹൻ, അംബിക നായർ, കെ ജിജി എന്നിവർ പങ്കെടുത്തു. തൃശൂർ വടക്കേ ചിറയിൽ ബോട്ട് മറിഞ്ഞ് വെള്ളത്തിൽ ഒരാൾ വീണതായി വാർത്ത വരുന്നതോടെ യാത്രക്കാരെല്ലാം മുൾമുനയിലായി. ലോക മുങ്ങിമരണ നിവാരണ ദിനാചരണത്തിന്റെ ഭാഗമായി ഫയർ ആൻഡ് റെസ്ക്യൂ ടീം സംഘടിപ്പിച്ച മോക് ഡ്രിൽ ആയിരുന്നു ഇതെന്ന് പിന്നീടാണ് എല്ലാവർക്കും പിടികിട്ടിയത്. തൃശൂർ വടക്കേ ചിറയിൽ ബോട്ട് മറിഞ്ഞ് ഒരാൾ വെള്ളത്തിൽ വീഴുന്നു. ഉടനെ കണ്ടുനിന്നവരെല്ലാം അയാളെ രക്ഷിക്കൂ എന്ന് അലമുറയിടുന്നു. തൊട്ടുപിന്നാലെ ഫയർഫോഴ്സും അണ്ടർവാട്ടർ റെസ്ക്യൂ ടീമുമെല്ലാം സ്ഥലത്തെത്തി ഇയാൾക്കായി തിരച്ചിൽ നടത്തുന്നു. ഒടുവിൽ അപകടത്തിൽപ്പെട്ടയാളെ രക്ഷിച്ച് ഫസ്റ്റ് എയ്ഡ് നൽകി ആശുപത്രിയിലേക്ക്. വടക്കേച്ചിറയിലെ സന്ദർശകരെയും യാത്രക്കാരെയുമെല്ലാം മുൾമുനയിലാക്കിയ നിമിഷങ്ങൾ. ലോക മുങ്ങിമരണ നിവാരണ ദിനാചരണത്തിന്റെ ഭാഗമായി ഫയർ ആൻഡ് റെസ്ക്യൂ ടീം സംഘടിപ്പിച്ച മോക് ഡ്രില്ലായിരുന്നു ഇതെന്ന് പലരും ഒടുവിലാണ് മനസ്സിലാക്കിയത്. മുങ്ങിമരണത്തിൽ ഒരു ബോധവൽക്കരണം കൊടുക്കാൻ വേണ്ടി കൂടാണ്. നമ്മൾ വടക്കേച്ചിറയിൽ ബോട്ട് സർവീസ് ഉള്ള സ്ഥലമാണ്. അപ്പോൾ ബോട്ടിൽ പോയി ഒരാൾ വെള്ളത്തിലകപ്പെട്ടു, ബോട്ട് മറിഞ്ഞു. അപ്പോൾ അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മളെ വിളിച്ചു. നമ്മളുടെ അണ്ടർ വാട്ടർ ഡൈവിംഗ് ടീമുണ്ട്, ഡിസ്ട്രിക്ട് അണ്ടർ വാട്ടർ ടീമുണ്ട് ഫയർ റെസ്ക്യൂ സർവീസിൻ്റെ. ആ ടീമിൽ വന്നിട്ട് ഡൈവേഴ്സ് വന്നിട്ട് അവർ അണ്ടർ വാട്ടർ ബ്രീത്തിങ് അപ്പാർട്ട്സ് വെച്ചിട്ട് രക്ഷപ്പെടുത്തുകയാണ്. സ്കൂബ സെറ്റ് എന്ന് പറയും, അത് വെച്ചിട്ട് മുങ്ങിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ 100 കണക്കിന് വർക്കുകൾ അങ്ങനെ അറ്റൻഡ് ചെയ്യുന്നുണ്ട് ദിനം പ്രതി. അപ്പോൾ അത് ഒരു ഒറിജിനൽ സിറ്റുവേഷൻ ജനങ്ങളെ കാണിക്കാനും കൂടിയാണ് ചെയ്യുന്നത്. മുങ്ങിമരണം ഒഴിവാക്കുന്നതിനായി പൊതുജനങ്ങൾക്ക് അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായാണ് മോക് ഡ്രിൽ സംഘടിപ്പിച്ചത്. വെള്ളത്തിൽ വീണ ആളെ രക്ഷപ്പെടുത്തുന്ന വിധം, ഇതിനായി കന്നാസുകൾ, കുടങ്ങൾ, കുപ്പികൾ കെട്ടി ഇട്ടുകൊടുക്കേണ്ട വിധം, ഫസ്റ്റ് എയ്ഡ് നൽകേണ്ടതെങ്ങനെ തുടങ്ങിയവയുടെ ഡെമോൺസ്ട്രേഷനും ഒരുക്കിയിരുന്നു. ടി സി വിനോസ്, തൃശൂർ. തൃശൂർ പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന്റെ ഭാഗമായി പുതുതായി സ്ഥാപിച്ച വിശ്രമ കേന്ദ്രവും അനുബന്ധ സൗകര്യങ്ങളും യാത്രക്കാർക്ക് സമർപ്പിച്ചു. എം എൽ എ പി ബാലചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. തിരുവനന്തപുരം അഡീഷണൽ ഡിവിഷണൽ റെയിൽവേ മാനേജർ പി ടി ബെന്നി, റെയിൽവേ എറണാകുളം ഏരിയ മാനേജർ നിതിൻ നോർബർട്ട്,
തൃശൂർ റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി പി കൃഷ്ണകുമാർ, തൃശൂർ സ്റ്റേഷൻ മാനേജർ പി ശശീന്ദ്രൻ, റെയിൽവേ ട്രാഫിക് ഇൻസ്പെക്ടർ രാജൻ, പൂങ്ങനം സ്റ്റേഷൻ സൂപ്രണ്ട് പോൾ മനീഷ് എന്നിവർ പങ്കെടുത്തു. പൂജ്യം 6 4 9 7 എന്ന നമ്പറിലുള്ള ഷൊർണൂർ തൃശൂർ എക്സ്പ്രസ്, 0 6 4 9 5 നമ്പറിലുള്ള തൃശൂർ കോഴിക്കോട് എക്സ്പ്രസ് ട്രെയിനുകൾ ഇന്നു മുതൽ സർവീസ് ആരംഭിച്ചു. സ്പെഷ്യൽ എക്സ്പ്രസ് ട്രെയിനുകളായാണ് സർവീസ് നടത്തുക. ഉച്ചയ്ക്ക് 1 മണിക്ക് തൃശൂരിലെത്തുന്ന വണ്ടി വൈകിട്ട് 5:35 മടങ്ങും. ഇരിങ്ങാലക്കുട ട്രഞ്ചിംഗ് ഗ്രൗണ്ടിന് സമീപം പ്രവർത്തിക്കുന്ന മുക്തിസ്ഥാൻ ശ്മശാനത്തിൽ നിന്നും മൃതദേഹം കത്തിച്ചതിന് ശേഷമുള്ള അവശിഷ്ടങ്ങൾ സമീപത്ത് ട്രഞ്ചിംഗ് ഗ്രൗണ്ടിൽ ജോലി ചെയ്യുന്നവരുടെ ദേഹത്ത് വീഴുന്നതായി പരാതി. മൃതദേഹം ഗ്യാസ് ചേംബറിൽ കത്തിച്ചതിന് ശേഷം ഇതിന്റെ പുക പോകുന്ന കുഴലിൽ നിന്നാണ് അവശിഷ്ടങ്ങൾ ദേഹത്തേക്ക് വീഴുന്നതെന്ന് ട്രഞ്ചിംഗ് ഗ്രൗണ്ടിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ പറയുന്നു. ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ തൊഴിലാളികളായ 13 സ്ത്രീകൾ ദേഹത്ത് ചൊറിച്ചിൽ അസഹനീയമായതിനെ തുടർന്ന് പൊറത്തിശ്ശേരി ഹെൽത്ത് സെന്ററിൽ ചികിത്സ തേടുകയും ചെയ്തു. അവശിഷ്ടങ്ങൾ പുറത്തേക്ക് വരാത്ത രീതിയിൽ ശ്മശാനത്തിൽ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയില്ലെങ്കിൽ മൃതദേഹവുമായി വരുന്നവരെ തടയേണ്ടി വരുമെന്ന് ഇവർ പറഞ്ഞു. ശ്മശാനങ്ങൾ നാടിന് ആവശ്യമാണെന്നും എന്നാൽ അത് വേണ്ട വിധം പരിസരവാസികൾക്ക് ദോഷമില്ലാത്ത രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നും CPL ലോക്കൽ സെക്രട്ടറി RN ജീവൻലാൽ ആവശ്യപ്പെട്ടു. കൃത്യമായ ഇടവേളയിൽ പുകക്കുഴൽ വൃത്തിയാക്കാത്തത് മൂലമാണ് ഇത്തരത്തിൽ അവശിഷ്ടങ്ങൾ കോമ്പൗണ്ടിന് പുറത്തേക്ക് പോകുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അപ്പൊ ഇതിന്റെ മുകളിൽ നിന്ന് ഒരു ചാരങ്ങട് പറഞ്ഞു വന്ന എന്റെ മേലടിയം വരാം. ചൊറിഞ്ഞിട്ട് പാടില്ലെങ്കിൽ ഞാൻ പോളി പോയി കുടിച്ചു വന്നു. സാധനം ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊതുശ്മശാനത്തോട് ഒരു തരത്തിലുള്ള വിരോധമോ എതിർപ്പോ ഇവരിൽ ഭൂരിപക്ഷം ജനങ്ങൾക്കും കാണാൻ സാധിക്കുന്നില്ല. മറിച്ച് ആ പൊതുശ്മശാനത്തിലെ ഉണ്ടാകേണ്ട തരത്തിലുള്ള അതിൻ്റെ പുകക്കുടൽ ഉൾപ്പെടെ വരുന്ന അതിൻ്റെ യന്ത്ര സാമഗ്രികളുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി നടപ്പാക്കപ്പെടുന്നതെല്ലാം വഴി ഇവർക്ക് ദോഷമില്ലാത്ത നിലയിൽ അത് മാറണം എന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ടാക്കണം എന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്. പെരുവലൂർ കരിങ്കൽ ക്വാറി സംരക്ഷണ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുല്ലശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കൂട്ടധർണ നടത്തി. പെരുവല്ലൂർ കരിങ്കൽ ക്വാറി മഴയിൽ നിറഞ്ഞു കവിഞ്ഞ വെള്ളം വീടുകളിലേക്ക് കയറി മാസങ്ങളായിട്ടും കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കുകയോ വെള്ളം വറ്റിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുകയോ ചെയ്യാത്ത മുല്ലശ്ശേരി പഞ്ചായത്തിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചായിരുന്നു ജനകീയ സമിതി ധർണ നടത്തിയത്. ആക്ഷൻ കമ്മിറ്റി കൺവീനർ PK രാജൻ ഉദ്ഘാടനം ചെയ്തു. ആക്ഷൻ കമ്മിറ്റി വൈസ് ചെയർമാൻ KV പ്രമോദ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ TG പ്രവീൺ, സജിത്ത് ക്ലമൻ, ഫ്രാൻസിസ് ബാബു, കിളിയന്ത്ര, PK രവി, AS അബൂബക്കർ എന്നിവർ നേതൃത്വം നൽകി. ഭരതൻ സ്മൃതിവേദി ഏർപ്പെടുത്തിയ ഈ വർഷത്തെ ഭരതൻ പുരസ്കാരം സംവിധായകൻ സിബി മലയിലിന് സമ്മാനിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംവിധായകരായ മോഹൻ ജയരാജ്, ശോകൻ രാജു, MP സുരേന്ദ്രൻ എന്നിവർ അടങ്ങിയ സമിതിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. ഈ മാസം 30 തൃശൂരിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും. വാർത്താസമ്മേളനത്തിൽ MP സുരേന്ദ്രൻ, ശോകൻ രാജു, സി വേണുഗോപാൽ, അഡ്വക്കേറ്റ് ഇരാജൻ എന്നിവർ പങ്കെടുത്തു. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിൽ നിന്ന് മെത്രാപ്പോലിത്ത സ്ഥലത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട 7 വൈദികരുടെ മെത്രാപ്പോലിത്ത സ്ഥാനാരോഹണം ഈ മാസം 28 നടക്കും. കുന്നംകുളം ഭദ്രാസനത്തിന് കീഴിലുള്ള പഴഞ്ഞി സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ സ്ഥാനാരോഹണം നടക്കുന്നത് ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയസ് മെത്രാപ്പോലിത്ത തൃശൂരിൽ അറിയിച്ചു. ബെസോലിയസ് മാർ തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ സഭയിലെ എല്ലാ മെത്രാപ്പോലിത്തമാരും സഹകാർമ്മികരാകും. ഉച്ചയ്ക്ക് നടക്കുന്ന അനുമോദന സമ്മേളനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് സ്വീകരണ ഘോഷയാത്രയും നടക്കും. വാർത്താസമ്മേളനത്തിൽ വൈസ് ചെയർമാൻ ഫാദർ ജോസഫ് ചെറുവത്തൂർ, ജനറൽ കൺവീനർമാരായ ഫാദർ സെക്രിയ കൊള്ളന്നു, ഫാദർ തോമസ് ചാണ്ടി, മീഡിയ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് ഗിൽബർട്ട് ചീരൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
തലക്കോട്ടുകരയിൽ 14 വയസ്സുകാരൻ രാത്രിയിൽ വീട് വിട്ടിറങ്ങിയത് വീട്ടുകാരെയും നാട്ടുകാരെയും പരിഭ്രാന്തിയിലാഴ്ത്തി. ഒരു രാത്രി മുഴുവൻ തിരച്ചിൽ നടത്തിയ ഒടുവിൽ തൊട്ടടുത്തുള്ള ബിൽഡിംഗിന് മുകളിൽ നിന്നാണ് 10-ാം ക്ലാസ്സുകാരനെ കണ്ടെത്തിയത്. കഴിഞ്ഞ 1 വർഷമായി തലക്കോട്ടുകരയിൽ വാടകയ്ക്ക് താമസിക്കുന്ന പ്രവാസിയുടെ മകനാണ് വീട് വിട്ടിറങ്ങിയത്. രാത്രി 7 മണി മുതൽ കുട്ടിയെ കാണാതായതിനെ തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ അറിയിപ്പും പോലീസിൽ പരാതിയും നൽകിയിരുന്നു. രാവിലെ നാട്ടുകാർ സമീപത്തെ ഷോപ്പിംഗ് കോംപ്ലക്സിന് മുകളിൽ പരിശോധന നടത്തിയപ്പോഴാണ് കിടന്നുറങ്ങുന്ന കുട്ടിയെ കണ്ടത്. തുടർന്ന് കുട്ടിയെ വീട്ടിലെത്തിച്ചു. ചാലക്കുടി KSEB പവർ ഹൌസിൽ ജോലിക്കിടെ ഷോക്കേറ്റ് എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കരാർ തൊഴിലാളി മരിച്ചു. വെറ്റിലപ്പാറ ചിക്ലായി പാറയ്ക്ക് ജോണിയുടെ മകൻ 28 വയസ്സുള്ള ഷൈൻഡിയാണ് മരിച്ചത്. കഴിഞ്ഞ ജൂലൈ 16 അപകടം. ടവർ ലൈനിൽ നിന്നും തെറിച്ചു വീണ ഷൈൻഡിയുടെ തലയ്ക്ക് ക്ഷതമേറ്റിരുന്നു. ദേഹത്ത് 40% പൊള്ളലുമുണ്ടായിരുന്നു. വടക്കാഞ്ചേരി നഗരസഭയിലെ അംഗൻവാടികളിലെ കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. പരുത്തിപ്ര അംഗനവാടിയിൽ ടീച്ചറുടെ അനാസ്ഥ മൂലം കുട്ടിയുടെ മൂക്കിൽ മാലയുടെ മുത്തുകുടുങ്ങിയ സംഭവത്തിൽ അംഗനവാടി അധ്യാപിക കുറ്റകരമായ അശ്രദ്ധയിൽ കേസെടുക്കണമെന്നും ടീച്ചറെ അംഗൻവാടിയിൽ നിന്നും മാറ്റി നിർത്തണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അംഗൻവാടിയിലേക്ക് മാർച്ച് നടത്തി. മാലമുത്ത് കുട്ടി മൂക്കിലിട്ട സമയം ടീച്ചറും ഹെൽപ്പറും പുറത്തായിരുന്നു. എന്നാൽ തിരിച്ചു വന്നപ്പോൾ മറ്റു കുട്ടികൾ വിവരം പറഞ്ഞിട്ടും ടീച്ചർ അത് ഗൗരവമായി കണക്കാക്കിയില്ല. വീട്ടിലെത്തിയ കുട്ടിക്ക് ശ്വാസ തടസ്സം അനുഭവപ്പെട്ടപ്പോൾ വീട്ടുകാർ കുട്ടിയെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയും കുട്ടിയുടെ മൂക്കിൽ നിന്ന് മാലമുത്ത പുറത്തെടുക്കുകയുമായിരുന്നു. മരണവരെ സംഭവിക്കുമായിരുന്ന സംഭവത്തിൽ അംഗൻവാടി ടീച്ചർ കുറ്റകരമായ അനാസ്ഥയാണ് ചെയ്തതെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് AS ഹംസ അധ്യക്ഷത വഹിച്ചു. DCC ജനറൽ സെക്രട്ടറി KA അജിത്കുമാർ ഉദ്ഘാടനം ചെയ്തു. കൌൺസിലർ ബുഷ്ര റഷീദ്, സജിദ് അഹമ്മദ് എന്നിവർ നേതൃത്വം നൽകി. തൃശൂർ ചേരൂർ സ്വദേശിനിയും സെൻക്ലേ സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ അമൃത സുനി ഏഷ്യൻ ഭാരോദ്വഹന മത്സരത്തിൽ വെങ്കലം നേടി. പങ്കെടുത്ത ആദ്യ ദേശീയ മത്സരത്തിൽ തന്നെ സ്വർണം നേടിയ അമൃത 5 ദേശീയ മത്സരങ്ങളിൽ മെഡൽ നേട്ടം നിലനിർത്തിയാണ് അന്താരാഷ്ട്ര മത്സരത്തിന് യോഗ്യത നേടിയത്. 15 വയസ്സിനുള്ളിൽ 1 അന്താരാഷ്ട്ര മെഡലും 5 ദേശീയ മെഡലുകളും അമൃത കരസ്ഥമാക്കിയിട്ടുണ്ട്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഗ്രാമീൺ ബാങ്ക് ജീവനക്കാർ ഏകദിന പണിമുടക്ക് നടത്തി. മുഴുവൻ തസ്തികകളിലും ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കുക, താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വിവിധ സംഘടനകളുടെ ഐക്യവേദി ഏകദിന പണിമുടക്ക് നടത്തിയത്. ലോക മുങ്ങിമരണ നിവാരണ ദിനാചരണത്തോടനുബന്ധിച്ച് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി തൃശൂരിൽ ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടർ ഹരിത വി കുമാർ ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി കളക്ടർ KS പരീദ്, ജില്ലാ ഫയർ ഓഫീസർ അരുൺ ഭാസ്കർ, സുസ്മി സണ്ണി എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ഷിജിന, ജില്ലാ ഫയർ ഓഫീസർ അരുൺ ഭാസ്കർ എന്നിവർ ക്ലാസ് എടുത്തു. തുടർന്ന് വാട്ടർ സേഫ്റ്റി ടെക്നിക്സ് എന്ന വിഷയത്തിൽ ജില്ലാ വാട്ടർ റെസ്ക്യൂ ടീം കുട്ടികൾക്ക് പരിശീലനം നൽകി. ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട 10 കോളേജുകളിൽ നിന്നുള്ള 100 കുട്ടികളാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. സേവാദൾ കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി രൂപീകരണ യോഗം DCC ജനറൽ സെക്രട്ടറി KF ഡൊമിനിക് ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് KD ഗിരീഷ് അധ്യക്ഷനായി. സേവാദൾ ജില്ലാ വൈസ് പ്രസിഡന്റ് ബാബു ജോസഫ്, PA അനസ്, CJ ജോഷി, പഞ്ചായത്തംഗം CJ പോൾസൺ എന്നിവർ സംസാരിച്ചു. ആരോഗ്യ പ്രവർത്തകനായിരുന്ന OS സത്യന്റെ 12-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. OS സത്യൻ അനുസ്മരണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പെരിഞ്ഞനം ഗവൺമെന്റ് UP സ്കൂളിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം ET ടൈസൺ MLA ഉദ്ഘാടനം ചെയ്തു. അനുസ്മരണ സമിതി ചെയർമാൻ ഡോക്ടർ PS ബിനോയ് അധ്യക്ഷത വഹിച്ചു. KR സജിത, കണ്ണൂർ സർവകലാശാല ചരിത്ര വിഭാഗം മേധാവി ഡോക്ടർ മാളവിക ബിന്നി, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK ഗിരിജ, പെരിഞ്ഞനം പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് തുടങ്ങിയവർ സംസാരിച്ചു. കയ്പമംഗലം ഗവൺമെന്റ് ഫിഷറീസ് ഹൈസ്കൂളിലെ 1992-93 വർഷത്തെ SSLC ബാച്ചിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ES സജിമോൻ ഉദ്ഘാടനം ചെയ്തു. ER ജോഷി അധ്യക്ഷത വഹിച്ചു. സജന, സലീഷ് തറയിൽ, സീമ, രമേശ്, ഷക്കീല എന്നിവർ നേതൃത്വം നൽകി. കാർഷിക വികസന വകുപ്പിന്റെയും താന്യം പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ കീഴ്പുള്ളിക്കര സെന്റ് മേരീസ് ദേവാലയ വളപ്പിൽ ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിക്ക് തുടക്കമായി. താന്യം പഞ്ചായത്ത് പ്രസിഡന്റ് രതി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വാടംഗം CL ജോയ് അധ്യക്ഷത വഹിച്ചു. ഫാദർ സജു വടക്കേത്തല, കൃഷി ഓഫീസർ ഹെൻറി നിക്കോളാസ്, വിജയലക്ഷ്മി കുനിയേരി തുടങ്ങിയവർ സംസാരിച്ചു. ബസിൽ നിന്ന് കളഞ്ഞുകിട്ടിയ 7,000 രൂപ ഉടമസ്ഥന് നൽകി KSRTC കണ്ടക്ടറും ഡ്രൈവറും മാതൃകയായി. തൃശൂർ ഡിപ്പോയിലെ കണ്ടക്ടർ B പ്രദീപ്, ഡ്രൈവർ S ജ്യോതികുമാർ എന്നിവരാണ് മാതൃകയായത്. തൃശൂർ കോയമ്പത്തൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസിൽ നിന്ന് ലഭിച്ച 7,000 രൂപ അടങ്ങിയ പേഴ്സ് ഉടമസ്ഥൻ ഫാരിസ് മുഹമ്മദ് ഷെരീഫിന് കോയമ്പത്തൂർ സ്റ്റേഷൻ മാസ്റ്റർ ശിവകുമാറിന്റെ സാന്നിധ്യത്തിലാണ് തിരികെ നൽകിയത്.
പന്തലൂർ ശ്രീ ചെങ്ങാന്തുരുത്തി ശിവ ശക്തി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ബലി തർപ്പണത്തിന് വിപുലമായ സൌകര്യമൊരുക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ കൊടകരയിൽ അറിയിച്ചു. വ്യാഴാഴ്ച പുലർച്ചെ 3 മുതൽ 9 വരെ ക്ഷേത്രത്തിന് സമീപത്തെ പുഴയോരത്ത് ബലിതർപ്പണം നടക്കും. ഇതോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ഉണ്ടാകും. പ്രസിഡന്റ് ശ്രീകുമാർ കളരികൾ, സെക്രട്ടറി രവീന്ദ്രൻ കല്ലുംപുറം, സജീഷ് തറയിൽ, വിജയൻ പെരിങ്ങാശ്ശേരി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. എളവള്ളി പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികളുടെ വളർച്ചാ നിലവാര നിർണയ സൌജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ എൻ വിജയ അധ്യക്ഷയായി. എളവള്ളി പഞ്ചായത്തിൽ ഭിന്നശേഷിക്കാരായ 150 പേരാണ് നിലവിലുള്ളത്. കൈപ്പറമ്പ് പഞ്ചായത്തിൽ നടക്കുന്ന ബ്ലോക്ക്തല ആരോഗ്യമേളയുടെ ഭാഗമായി പഞ്ചായത്തിലെ വാർഡുകളിൽ നടക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. കൈപ്പറമ്പ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം ലെനിൻ ഉദ്ഘാടനം ചെയ്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ രകീഷ് കുമാർ, ആർആർടി വോളണ്ടിയർമാരായ പി കെ ജനാർദ്ദനൻ, ബൈജു കുന്നത്തുള്ളി എന്നിവർ ശുചീകരണ പ്രവർത്തനത്തിന് നേതൃത്വം നൽകി. കാക്കാശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂൾ ശതാബ്ദി ആഘോഷങ്ങളുടെ നിറവിൽ. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നിറവ് 2023 എന്ന പേരിൽ നിരവധി ആഘോഷ പരിപാടികളാണ് ജനകീയ സമിതി സംഘടിപ്പിക്കുന്നത്. 6 മാസം നീണ്ടു നിൽക്കുന്നതാണ് ശതാബ്ദി ആഘോഷം. കണ്ടശാങ്കടവ് സെന്റ് മേരീസ് ഫിറോന പള്ളിയിൽ വിശുദ്ധ യാക്കോബ് സ്ലീഹായുടെ തിരുനാൾ ആഘോഷിച്ചു. തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ വിൽസൺ പിടിയത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ഷെൽട്ടൻ ചിറ്റിലപ്പള്ളി തിരുനാൾ സന്ദേശം നൽകി. വികാരി ഫാദർ ജോസ് ചെക്കാലക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ എഡ്വിൻ ഐനിക്കൽ എന്നിവർ നേതൃത്വം നൽകി. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മാള യൂണിറ്റ് കൺവെൻഷൻ ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എ എസ് പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. കെ എം ശിവരാമൻ, എസ് സോമസുന്ദരം, എ സി ശ്രീധരൻ എന്നിവർ പങ്കെടുത്തു. കർക്കിടക മാസത്തോടനുബന്ധിച്ച് തുഞ്ചത്തെഴുത്തച്ഛൻ സമാധി സ്മാരക ഫൗണ്ടേഷൻ രാമായണ പാരായണം ആരംഭിച്ചു. ആദ്യഖാണ്ഡം വായിച്ച തുഞ്ചത്തെഴുത്തച്ഛൻ സമാധി സ്മാരക ഫൗണ്ടേഷൻ ജനറൽ സെക്രട്ടറി കെ ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഫൗണ്ടേഷൻ ഓഫീസിൽ നടന്ന ചടങ്ങിൽ ജില്ലാ കോർഡിനേറ്റർ കെ കെ ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. കൊട്ടിലിക്കൽ കെ എം മാധവൻ, സുമിത്ര, റിജീഷ് ബാബു എന്നിവർ പങ്കെടുത്തു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയും ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സും സംയുക്തമായി തൃശൂർ പ്രസ് ക്ലബ്ബ് അംഗങ്ങൾക്കായി അടിയന്തര ജീവൻരക്ഷാ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പി സി രാജീവ് ക്ലാസ്സെടുത്തു. പുയ ഇരട്ടപ്പടിയിൽ പൊതുവഴിയിൽ മാലിന്യം തള്ളിയയാളെ കണ്ടെത്തി പിഴ ഈടാക്കി. മാലിന്യത്തിൽ നിന്ന് ലഭിച്ച ആശുപത്രി ബില്ലിൽ നിന്നാണ് വിവരങ്ങൾ ലഭിച്ചത്. ആശുപത്രിയുമായി ബന്ധപ്പെട്ടാണ് മാലിന്യം തള്ളിയ മഠത്തുമ്പടി വാഴവളപ്പിൽ മനോജ് എന്നയാളിലേക്ക് അന്വേഷണമെത്തിയത്. തുടർന്നാണ് പഞ്ചായത്തിലേക്ക് വിളിച്ചു വരുത്തി 10,000 രൂപ പിഴ ഈടാക്കിയത്. പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി അടുക്കള ഉപകരണങ്ങളെക്കുറിച്ച് പാട്ട് അവതരിപ്പിച്ച കൊടുങ്ങല്ലൂർ ശൃംഖപുരം ഗവൺമെന്റ് എൽ പി സ്കൂളിലെ 1-ാം ക്ലാസ് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും വി ആർ സുനിൽകുമാർ എം എൽ എ സന്ദർശിച്ചു. കുട്ടികൾക്ക് മധുരം നൽകി സന്തോഷം പങ്കിട്ട എം എൽ എ അടുക്കള പാട്ടിന് താളമിട്ടു. എസ് എം സി ചെയർമാൻ യു ടി പ്രേംനാഥ്, ഹെഡ്മിസ്ട്രസ് മീര എന്നിവർ എം എൽ എയെ സ്വീകരിച്ചു. 1-ാം ക്ലാസ്സിലെ പഠനത്തിന്റെ ഭാഗമായാണ് അധ്യാപികമാരായ റിനി സോമനും സിന്ധു മോളും അണിയറപ്പാട്ട് ഒരുക്കിയത്. അടുക്കള ഉപകരണങ്ങൾ പരിചയപ്പെടുത്തുന്നതിനിടയിൽ രൂപപ്പെട്ട പാട്ട് കുട്ടികൾക്ക് ഏറെ ഇഷ്ടമാകുകയും ശ്രദ്ധ നേടുകയുമായിരുന്നു. കർഷക സംഘം വടക്കാഞ്ചേരി മേഖലാ സമ്മേളനം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം ടി വി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി നഗരസഭാ അധ്യക്ഷൻ പി എൻ സുരേന്ദ്രൻ, കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എം എസ് സിദ്ധൻ, ഇ ഉമാലക്ഷ്മി, ജിതിൻ ജോൺ എന്നിവർ സംസാരിച്ചു. മഹിളാ മോർച്ച പാവർട്ടി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാഷ്ട്രപതിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് മധുരം വിതരണം നടത്തി. മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് സുഷമ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സുജിത്ത് ഭണ്ഡാരിക്കൽ, സൌമ്യ രതീഷ്, രാജീവ് മണികണ്ഠൻ എന്നിവർ നേതൃത്വം നൽകി. അണ്ടത്തോട് സബ് രജിസ്ട്രാർ ഓഫീസിൽ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ ഭാഗമായി നാളെ മെഗാ അദാലത്ത് നടത്തും. ആധാരങ്ങൾ വില കുറച്ച് കാണിച്ച് അണ്ടർ വാല്യുവേഷൻ നടപടികൾ നേരിടുന്നവർക്ക് രജിസ്ട്രേഷൻ ഫീസ് മുഴുവനായും ഒഴിവാക്കി ഇളവോടുകൂടിയ തുക അടച്ച് ജപ്തി നടപടികളിൽ നിന്നും ഒഴിവാകാം. പുനിയൂർ അകലാട് മർക്കസ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അവാർഡ് ദാനം നടത്തി. വടക്കേക്കാട് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ അമൃത് രംഗൻ ഉദ്ഘാടനം ചെയ്തു. മുഖ്യരക്ഷാധികാരി എ പി അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. രാജ്യത്തിന്റെ 15-ാമത് രാഷ്ട്രപതിയായി ദ്രൗപദി മുർമു സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ശബ്ദമാകുമെന്ന ദ്രൗപദി മുർമു.
മാഹിയിൽ പാൽവണ്ടിയിൽ എത്തിച്ച 3600 ലിറ്റർ വിദേശ മദ്യവുമായി രണ്ട് യുവാക്കൾ ചേറ്റുവയിൽ പിടിയിൽ. ഓണത്തോടനുബന്ധിച്ച് വിൽപ്പനയ്ക്കായി എത്തിച്ചതാണ് മദ്യം എന്ന പോലീസ്. ചാലക്കുടി നഗരസഭയുടെ പുതിയ ചെയർമാനായി കോൺഗ്രസിലെ ബി ജോർജിനെ തെരഞ്ഞെടുത്തു. കോൺഗ്രസിലെ റിജു മാവേലി കോടശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ്. മങ്ങാട് വെട്ടിക്കടവത്ത് നിയന്ത്രണമിട്ട ബൈക്ക് മതിലിടിച്ച യുവാവ് മരിച്ചു. വെസ്റ്റ് മങ്ങാട് സ്വദേശി ശരത്താണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിന് ഗുരുതര പരിക്ക്. ശരീരത്തിൽ പെല്ലറ്റ് കണ്ടെത്തിയ നായ്ക്കളിൽ ഒന്ന്. ചത്തു പാലക്കാട് നിന്നും ഗുരുവായൂരിൽ നിന്നും ചികിത്സയ്ക്കെത്തിച്ച നായ്ക്കളുടെ ശരീരത്തിലാണ് പെല്ലറ്റ് കണ്ടെത്തിയത്. അന്വേഷണം ആരംഭിച്ച പോലീസ്. വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.